കർത്താവിന് മഹത്വം. എല്ലാ ദൈവമക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനമറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതവേളയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. 125 സങ്കീർത്തനം അതിൻ്റെ 1 വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ ആയിരുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവർ, ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും ആശ്രയം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. എന്നാൽ ഒരു ദൈവഭയത്തിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആശ്രയം മനുഷ്യനിലല്ല, അവൻ്റെ ആശ്രയം ദൈവത്തിലാണ്. ദൈവാശ്രയമുള്ളവൻ എങ്ങും ലജ്ജിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഏതൊരു മനുഷ്യനെയും കുലുക്കിക്കളയുക, ലജ്ജിപ്പിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി ശത്രുവായവൻ്റെ ലക്ഷ്യം. എന്നാൽ ദൈവാശ്രയമുള്ളവൻ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം. ദൈവാശ്രയം വളരെ അനിവാര്യമാണ്. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. നമ്മുടെ ആശ്രയം നാം ദൈവത്തിലാണ് വെക്കുന്നതെങ്കിൽ നിശ്ചയമായും വിജയകരമായ ജയകരമായ ഒരു ജീവിതം നയിക്കുവാൻ തക്കവണ്ണം കഴിയും. എന്നാൽ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകരുത്. പലരും ദൈവാശ്രയത്തിൽ മാത്രം നിൽക്കുവാൻ തക്കവണ്ണം താല്പര്യപ്പെടുന്നവരാണ്. എന്നാൽ ദൈവം പോലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഠിന പ്രയത്നം ചെയ്യുന്നവരും കൂടെ ആയിരിക്കണം, ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കണം. പ്രത്യേകിച്ച് നാം നമ്മുടെ കുഞ്ഞുങ്ങളോടൊക്കെ പറയാറുണ്ട്, ദൈവാശ്രയം ഉള്ളപ്പോൾ തന്നെ കഠിന പ്രയത്നവും ആവശ്യമാണ്. പഠിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് സ്കൂളിൽ പോയതുകൊണ്ട്, പരീക്ഷാ ഹാളിലേക്ക് കയറിയതുകൊണ്ട് ബുദ്ധിമണ്ഡലം പ്രകാശിക്കണമെന്ന് നിർബന്ധമില്ല. ബുദ്ധിമണ്ഡലം പ്രകാശിക്കണമെങ്കിൽ കഠിന പ്രയത്നം ആവശ്യമാണ്. കഠിന പ്രയത്നം ചെയ്ത് പരീക്ഷയ്ക്ക് ദൈവാശ്രയത്തോടുകൂടെ കടന്നു പോകുന്നവരാണ് നല്ല വിജയം കരസ്ഥമാക്കുന്നത്. രണ്ടും സന്തുലിതമായി തത്തുല്യമായി കൊണ്ടുപോകുന്നവരിലാണ് ദൈവം പ്രസാദിക്കുന്നത്. അപ്പോൾ തന്നെ മറിച്ച് ദൈവാശ്രയം അല്പം പോലും ഇല്ലാതെ കഠിന പ്രയത്നത്തിൽ മാത്രം, ഹാർഡ് വർക്കിൽ മാത്രം ആശ്രയിക്കുന്ന ആളുകളുണ്ട്. ജ്ഞാനത്തിൻ്റെ ആരംഭം. അപ്പൊ യഹോവ ഭക്തി, യഹോവ ആശ്രയം ഉള്ളവർക്കാണ് ജ്ഞാനവും ഉയർച്ചയും ജീവിതത്തിൽ ഉന്നമതിയും. അനേക ചവിട്ടുപടികൾ ചവിട്ടിക്കേറി ജീവിതത്തിൽ അവരാഗ്രഹിക്കുന്നതിനേക്കാളും അപ്പുറമുള്ള ഉയർച്ചകൾ പ്രാപിക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്. അപ്പം ദൈവാശ്രയം വളരെ അനിവാര്യമാണ്. അതോടൊപ്പം തന്നെ വളരെ അനിവാര്യമായ ഒന്നാണ് കഠിന പ്രയത്നം, അതായത് ഹാർഡ് വർക്ക്. രണ്ടും ബാലൻസ്ഡായി കൊണ്ടുപോകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ജീവിതത്തിൽ ഉയർച്ചയും നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ തക്കവണ്ണം കഴിയുകയുള്ളൂ. വിശുദ്ധ വേദപുസ്തക ചരിത്രത്തിൽ, വിശുദ്ധ വേദപുസ്തക കഥാപാത്രങ്ങളിലേക്കൊക്കെ നമ്മുടെ ശ്രദ്ധ നാം ചെലുത്തിയാൽ അവരെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. ഉദാഹരണത്തിന് പൗലോസ് വളരെയധികം ദൈവാശ്രയമുള്ള വ്യക്തിയായിരുന്നു. അചഞ്ചലമായ ദൈവാശ്രയമുള്ള, ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ ദൈവാശ്രയം കൊണ്ട് മാത്രം ഇരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. ദൈവാശ്രയത്തിൽ മാത്രമായിരുന്നു കൊണ്ട് ഒരു പ്രയത്നവും പ്രവർത്തനവും ചെയ്യാഞ്ഞ വ്യക്തിയായിരുന്നു പൗലോസ്. അല്ല, തന്നെ ദൈവം ഏൽപ്പിച്ച സുവിശേഷ വേളയിൽ വളരെ കഠിനാധ്വാനിയായിരുന്നു, കഠിന പ്രയത്നം ചെയ്യുമായിരുന്നു. രാജ്യങ്ങൾ ദേശങ്ങൾ സന്ദർശിച്ച് തന്നാൽ ആവോളം ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി തന്നെ പ്രവർത്തിക്കുകയും അതോടൊപ്പം ദൈവത്തിൽ തന്നെ ആശ്രയിക്കുകയും ചെയ്തപ്പോൾ തൻ്റെ വേലയിൽ തനിക്ക് ഫലം കാണുവാൻ തക്കവണ്ണം കഴിഞ്ഞു. ലോകചരിത്രത്തിൽ നിന്ന് ദൈവാശ്രയവും അപ്പോൾ തന്നെ കഠിന പ്രയത്നവും സന്തുലിതമായി കൊണ്ടുപോയി
വിജയം കൈവരിച്ച ഒരു വ്യക്തിയെ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം ജോർജ് വാഷിങ്ടൺ കാർവർ എന്നൊരാളെ പറ്റി. തൻ്റെ ആയുഷ്കാലം മുഴുവൻ സ്വന്തം ജനതയായ നീഗ്രോകളുടെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു കാർവർ. കാർവറുടെ ബാല്യകാലം വളരെ വിഷമങ്ങൾ നിറഞ്ഞതായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അപ്പനും അമ്മയും നഷ്ടപ്പെട്ട് അനാഥനായ കാർവർ ഓർമ്മ വച്ച നാൾ മുതൽ സസ്യങ്ങളെയും പൂക്കളെയും ജന്തുക്കളെയും ശ്രദ്ധിക്കുമായിരുന്നു. അവയൊക്കെ ഇദ്ദേഹം വളരെയധികം സ്നേഹിച്ചിരുന്നു. അവയുടെ പേർ ഓർത്തു വെക്കുവാനും പഠിക്കുവാനും ഇദ്ദേഹം ശ്രമിച്ചിരുന്നു. ജ്ഞാനം സമ്പാദിക്കാനുള്ള ആഗ്രഹത്താൽ അദ്ദേഹത്തിൻ്റെ വീട് വിട്ടിറങ്ങി. കാർവറിനെ വളർത്തുപുത്രനായി സ്വീകരിച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ വനിത കാർവറിനെ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും കാർവറിൻ്റെ ഉന്നമതിക്ക് വേണ്ടി അവളെ കൊണ്ട് ആവോളം ചെയ്യുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ അവളിൽ വളരെ തീഷ്ണമായി കാർവർ കണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു പ്രാർത്ഥനാ വനിതയായിരുന്നു. വളരെ തീഷ്ണമായി പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം സമയമെടുക്കുന്ന ഒരു വനിതയായിരുന്നു കാർവറിൻ്റെ ഈ വളർത്തമ്മ. അവർ ഒരു വേദപുസ്തകം കാർവറിന് സമ്മാനമായി നൽകി. ഈ വേദപുസ്തകം വായനയിൽ തൻ്റെ വളർത്തമ്മയിൽ താൻ കണ്ട തീഷ്ണമായ ആധ്യാത്മിക അനുഭവങ്ങളും പ്രാർത്ഥനാ ജീവിതവും കാർവറിനെ ഒരു ക്രിസ്തു വിശ്വാസിയാക്കി തീർത്തു. ഇതിനിടയിൽ തുണി അലക്കുക, തേക്കുക, വീടുകൾക്ക് കുമ്മായമിടുക, മുറി തേച്ച് കഴുകുക, തുണി തയ്ക്കുക, പാചകം ചെയ്യുക തുടങ്ങിയ എല്ലാ ജോലികളും കാർവർ പഠിച്ചു. ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയ പണം കൊണ്ട് സ്കൂളിൽ ചേർന്ന് പഠിച്ചു. നല്ല വസ്ത്രങ്ങളോ ചെരുപ്പോ കാർവറിന് ഉണ്ടായിരുന്നില്ല. ഭക്ഷണത്തിന് വളരെയധികം കാർവർ ബുദ്ധിമുട്ടി. തന്നെ എടുത്തു വളർത്തിയ ആ സ്ത്രീ അല്ലെങ്കിൽ ആ വനിത നല്ലൊരു ആധ്യാത്മിക വനിതയായിരുന്നുവെങ്കിൽ പോലും സാമ്പത്തികമായി വളരെ നിർധനയായിരുന്നു. ആയതുകൊണ്ട് തന്നെ കാർവർ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ ഉത്സാഹപൂർവം പഠിച്ച കാർവറിന് കോളേജിൽ അഡ്മിഷൻ കിട്ടി. ജോലിയും പഠിത്തവുമായി കാർവർ ദീർഘ മണിക്കൂറുകൾ അധ്വാനിക്കുമായിരുന്നു. അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിക്കുവാനോ ആർക്കും വിരോധമായി സംസാരിക്കുവാനോ കാർവർ ഒരു കാരണവശാലും തിരിഞ്ഞിട്ടില്ല. സംഗീതത്തിലും ചരിത്ര രചനയിലും കളികളിലുമൊക്കെ കാർവർ വളരെയധികം നൈപുണ്യം നേടി. ഭൂഗർഭശാസ്ത്രം, പ്രാണിശാസ്ത്രം, സസ്യശാസ്ത്രം, രസതന്ത്രം, ജന്തുശാസ്ത്രം ഇവയെല്ലാറ്റിലും മുൻപന്തിയിലായിരുന്നു പഠനകാലയളവിൽ കാർവർ. തുടർന്ന് MA ബിരുദം നേടുകയും അനേക കണ്ടുപിടുത്തങ്ങൾ നടത്തി പ്രഗത്ഭനായ ഒരു ശാസ്ത്രജ്ഞനായി വാഷിങ്ടൺ കാർവർ തീരുകയും ചെയ്തു. ബ്രിട്ടനിലെ ഏറ്റവും മുന്തിയ ശാസ്ത്ര സമിതി റോയൽ സൊസൈറ്റി ഓഫ് ലണ്ടൻ, ഏറ്റവും മുന്തിയ ഒരു ശാസ്ത്ര സമിതിയാണ് റോയൽ സൊസൈറ്റി ഓഫ് ലണ്ടൻ. അവർ കാർവറിനെ സൊസൈറ്റിയുടെ ഫെലോ ആയി അംഗീകരിച്ചു. അത് ലഭ്യമാകുന്ന ഒരു വ്യക്തിക്ക് ലഭ്യമാകുന്ന ഒരു ഉന്നമതിയാണ്, ഒരു ഉയർന്ന ബഹുമതിയാണ്. ആ ബഹുമതിക്ക് കാർവർ അർഹനായി തീർന്നു. നോക്കണമേ, കാർവറിൻ്റെ ബാല്യകാലം എത്രയോ ശോചനീയമായിരുന്നു. പക്ഷേ ദൈവാശ്രയവും കഠിനാധ്വാനവുമാണ് കാർവറിനെ ഈ ഒരു നിലവരെ കൊണ്ടെത്തിച്ചത്. ശാസ്ത്രീയവും പ്രായോഗികവുമായ കൃഷിരീതി നീഗ്രോകളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കാർഷിക പരീക്ഷണ മന്ദിരം സ്ഥാപിച്ച കാർവർ അവിടെ പ്രൊഫസറായി പിൽക്കാലത്ത് ജോലി ചെയ്തു. ജോലി തുടർന്ന് ഡോക്ടർ ഓഫ് സയൻസ് എന്ന ഓർണറി ബിരുദവും അദ്ദേഹം സർവകലാശാലയിൽ നിന്ന് നേടി. എന്നെ കേൾക്കുന്ന പ്രിയരെ, എന്താണ് കാർവറിൻ്റെ ഉയർച്ചയ്ക്ക് കാരണം? അക്ഷീണമായ പ്രയത്നവും അതിലുപരിയായ ദൈവാശ്രയവുമായിരുന്നു. വെളുപ്പിനെ 4 മണിക്ക് എഴുന്നേറ്റ് ഏകനായി സമയം ചെലവഴിക്കും. ദൈവശബ്ദം കേൾക്കാനായിരുന്നു കാർവർ ഈ സമയം ചെലവഴിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. വെളുപ്പിനെ 4 മണിക്ക് എഴുന്നേറ്റ് കേവലം പ്രാർത്ഥനയിലൂടെ അദ്ദേഹം ദൈവത്തോട് സംസാരിക്കുക മാത്രമല്ല, അല്പസമയം കാർണർ ക്വൈറ്റൈം എന്ന വണ്ണം ക്വൈറ്റായിട്ടിരിക്കുമായിരുന്നു. ആ ക്വൈറ്റായിട്ടിരിക്കുന്ന വേളയിൽ അദ്ദേഹം ദൈവശബ്ദം തൻ്റെ ഉള്ളിൽ മന്ത്രിക്കുന്നത് കേൾക്കുമായിരുന്നു. അതാണ് ദൈവാശ്രയം. അതാണ് അദ്ദേഹത്തെ പഠനത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നത്തിന് സഹായകരമായി തീർന്നത്. ദൈവത്തിന് തന്നെക്കുറിച്ചുള്ള പ്ലാൻ എന്തെന്ന് മനസ്സിലാക്കുവാൻ കാർണർ പറയുന്നു, ഈ സമയം അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. തൻ്റെ കണ്ണ് എപ്പോഴും സഹായം വരുന്ന പർവ്വതങ്ങളിലേക്ക് ഉയർന്നിരുന്നു. അനായോഗ്യ നിമിത്തം കിടപ്പിലായപ്പോഴും ശ്രദ്ധിക്കണമേ, കാർണറിൻ്റെ ദൈവാശ്രയവും കഠിനാധ്വാനവും. ക്രിസ്മസ് കാർഡുകൾ പെയിൻറ് ചെയ്ത് സുഹൃത്തുക്കൾ കഴിക്കുമായിരുന്നു അത്രേ. താമസിയാതെ കാർണർ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവമക്കളെ, ഈ മനുഷ്യൻ്റെ, കാർണർ എന്ന ഈ മനുഷ്യൻ്റെ
ഇത്രമാത്രം ഉന്നമതിക്ക് കാരണം അദ്ദേഹത്തിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നോ? അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലമായിരുന്നില്ല, ഒരിക്കലും കുടുംബ പശ്ചാത്തലമായിരുന്നില്ലെന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം ബാല്യപ്രായത്തിലെ മാതാപിതാക്കൾ രണ്ടുപേരും ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. തന്നെ എടുത്തു വളർത്തിയ സ്ത്രീ, ആ വ്യക്തി, അമാന്യ വനിത നിർധനയായൊരു വനിതയായിരുന്നു. പക്ഷേ അവളിൽ ഉണ്ടായിരുന്ന ദൈവാശ്രയമാണ് കാർമറിനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ചത്. നോക്കൂ, എത്രയോ ശക്തമായ സ്വാധീനമാണ് ആ സ്ത്രീ ചെലുത്തിയത്. സാമ്പത്തികമില്ലെങ്കിൽ പോലും ദൈവാശ്രയത്തിലൂടെ ഒരുവനെ ക്രിസ്തുവിങ്കിലേക്ക് ആകർഷിക്കുവാൻ തക്കവണ്ണം ആ മാന്യ വനിതയ്ക്ക് കഴിഞ്ഞു. കാർണറിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അല്ല പ്രത്യുത, അവന് ഉണ്ടായിരുന്ന ദൈവാശ്രയവും കഠിന പ്രയത്നവുമാണ് അവനെ ഉന്നമതിയിലേക്ക്, ജീവിതത്തിൻ്റെ ഉയർച്ചയുടെ പടവുകളിലേക്ക് ചവിട്ടിക്കേറുവാൻ തക്കവണ്ണം സഹായമായി തീർന്നത്. ഞങ്ങൾക്ക് നൽകിയ ചിന്തകൾക്കായി സ്തോത്രം. അങ്ങയ്ക്ക് ഞങ്ങളെല്ലാ മഹത്വവും മാനവും അർപ്പിക്കുന്നു. അങ്ങ് ആരാധനയ്ക്കും ഉയർച്ചയ്ക്കും സ്തുതിക്കും യോഗ്യനായ ദൈവമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയിൽ ആശ്രയമുള്ളവരായി, അങ്ങയിൽ ആശ്രയം വെക്കുന്നവരായി, അപ്പോൾ തന്നെ കഠിന പ്രയത്നത്തോടുകൂടെ ഞങ്ങളെ ദൈവമാക്കി വച്ചിരിക്കുന്ന മണ്ഡലങ്ങളിൽ ഞങ്ങൾക്കായിരിക്കുവാൻ, അങ്ങനെ ഉയർച്ചയുടെ പടവുകൾ ചവിട്ടിക്കേറുവാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറകൾക്കും കർത്താവ് കൃപ ചെയ്യും. മഹത്വം അങ്ങയ്ക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ. Amen, amen, amen. Karuna mayaramen karta.